ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ വൈകിട്ട് ചായയോടൊപ്പമോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇതിലേക്കുള്ള റവ ഒന്ന് കുതിർത്തിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് റവ എടുത്തിട്ടുണ്ട്. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏതായാലും കുഴപ്പമില്ല. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ റവയൊന്ന് കുതിർത്തിയെടുക്കാൻ പാകത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിനൊന്നും അളവൊന്നുമില്ല, ഇത് മുങ്ങിക്കെടുക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് കട്ട പിടിച്ചിരിക്കും. ഇപ്പോൾ ഇതാ ഇത് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് മുതൽ ഒരു 15 മിനിറ്റ് വരെ നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് ഇതൊന്ന് കുതിർന്ന് കിട്ടും. ഇനി ഞാനിവിടെ ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തൊലി കളഞ്ഞ് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക. ഇപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് ഞാനിവിടെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. കാരണം ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ അരിഞ്ഞ് കിട്ടാനായിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട് പറഞ്ഞത്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മൾ റവ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. റവയൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലെ വെള്ളം ഒന്ന് കളയാം. ഇപ്പോൾ ഞാനിതിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന ആ വെള്ളം കളഞ്ഞാൽ മതി, അല്ലാതെ ഇത് അരിപ്പയിലൊന്നും വെച്ചിട്ട് വെള്ളമൊന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ വലിയ ജാറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മളിപ്പോൾ കുതിർത്തി വെച്ച റവ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ റവ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. പിന്നെ അരച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. നമ്മൾ റവയിൽ ആ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് വെള്ളം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ വെള്ളവും ഉണ്ടാവും. അപ്പോൾ അത് തന്നെ നന്നായിട്ട് അരഞ്ഞു കിട്ടും. പിന്നെ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു ടീസ്പൂണോളം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ചെറുതായിട്ടൊന്ന് അരിഞ്ഞ ശേഷം ഒന്ന് ചതച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ലെമൺ ജ്യൂസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ബേക്കിംഗ് സോഡയൊക്കെ ഈ ബാറ്ററിൽ നന്നായിട്ട് മിക്സ് ആയിട്ട് കിട്ടണം. ഈ സമയത്ത് ഇതിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കുക, കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ബേക്കിംഗ് സോഡ ചേർത്തിട്ട് ഇത് ഒരുപാട് നേരം വെക്കരുത്. സ്റ്റീം ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ ബാറ്റർ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കേക്ക് ടിന്നിൽ കുറച്ച് ഓയിലൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. കേക്ക് ടിന്ന് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു സ്റ്റീലിൻ്റെ ബൗളോ അല്ലെങ്കിൽ പ്ലേറ്റോ എന്തായാലും കുഴപ്പമില്ല. സ്റ്റീം ചെയ്യാൻ പറ്റുന്ന ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച ആ ബാറ്റർ ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെ നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തിട്ടെടുക്കാം. ഓരോരുത്തരുടെയും സ്റ്റൗവിൻ്റെ ഫ്ലെയിമിനനുസരിച്ചിട്ട് നമ്മളിത് കുക്ക് ചെയ്തിട്ടെടുക്കുന്ന ടൈമിലും ചെറിയ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതൊരു സ്റ്റിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക കേട്ടോ, ഇത് വെന്തിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട്. ഞാനിപ്പോൾ ഇത് സ്റ്റൗവിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് ചൂട് പോയ ശേഷം നമുക്കിത്
ഈ കേക്ക് ടിന്നിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഇത് ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഓയിലൊക്കെ തേച്ച് കൊടുത്തതുകൊണ്ട് ഒട്ടിപ്പിടിക്കാതെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 1/2 ടീസ്പൂണോളൊക്കെ ജീരകം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ജീരകം ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളിലെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. കാരണം അല്ലെങ്കിൽ പൊടികളുടെ കളറ് പെട്ടെന്ന് മാറിപ്പോവും. പൊടികൾ ചേർത്ത് കൊടുക്കുന്ന ആ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ആ ചൂടായ എണ്ണയിലേക്ക് പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒട്ടും കരിയാതെ തന്നെ കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ മല്ലിയിലയും വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ സ്റ്റീം ചെയ്ത് വെച്ചതുണ്ടല്ലോ അത് വെച്ച് കൊടുക്കുക. ഇനി ഇതിൽ ഒരുപാട് സമയത്ത് കുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഈ മസാല ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് ആക്കിയെടുക്കുക വേണ്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ ഒരു സൈഡിൽ മസാലയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്നും മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഈ മസാലയൊന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ എല്ലായിടത്തും നന്നായിട്ടായി കിട്ടും. ഇപ്പോൾ ഇതാ ഇതിൻ്റെ എല്ലാ ഭാഗത്തും മസാലയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ആയാൽ മതി. ഇനി നമുക്കിത് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഗാർണിഷിങ്ങിനായിട്ട് കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിത് വറുത്തിടുന്ന സമയത്ത് ഇതിലേക്ക് മല്ലിയില മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റാണ് കേട്ടോ. അത് കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇതിൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെറുതെ ഇങ്ങനെ കഴിക്കുന്നതിലും ടേസ്റ്റ് ഇതൊരു ചട്നിയോടൊപ്പം ചേർത്ത് കഴിക്കുമ്പോഴാണ്. അപ്പോൾ ആവിയിൽ വേവിച്ച ഈ പലഹാരം എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ബൈ.